മുസ്ലിം ലീഗിനെ വെല്ലുവിളിച്ച് തലശ്ശേരി എംഎൽഎയും സിപിഎം നേതാവുമായ എ എൻ ഷംസീർ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിനെതിരെ വലിയ വിമർശനമാണ് പ്രതിപക്ഷ കക്ഷികളിൽ നിന്നും ഉയരുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ മുസ്ലിം ലീഗ് 3 ജില്ലകളിൽ ഒതുങ്ങി. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കാസർഗോഡ് ജില്ലകളിലെ അക്കൗണ്ട് കൂടി പൂട്ടിക്കും. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പോടെ മലപ്പുറം ജില്ലയിലെ അക്കൗണ്ടും പൂട്ടിക്കും. ഇന്ദിരാഗാന്ധിയുടെ മിറർ ഇമേജാണ് നരേന്ദ്രമോദി. താടിയില്ലാത്ത മോദിയായിരുന്നു ഇന്ദിരാഗാന്ധി എന്നുമായിരുന്നു നിയമസഭയിൽ ഷംസീർ പറഞ്ഞത്. എന്നാൽ മുസ്ലിം ലീഗ് നേതാവ് മഞ്ഞളാംകുഴി അലി ഇതിന് നിയമസഭയിൽ തന്നെ മറുപടി നൽകി. മുസ്ലിം ലീഗിനെ തകർക്കാനുള്ള സിപിഎമ്മിന്റെ ശ്രമം നടപ്പാകില്ല. സി എച്ച് മുഹമ്മദ് കോയ പറഞ്ഞതുപോലെ ഉറങ്ങുന്ന സിംഹമാണ് മുസ്ലിം ലീഗ്. അതിന് വെറുതെ ചൊറിഞ്ഞുണർത്തിയാൽ സിപിഎമ്മിന്റെ നാശമാകുമുണ്ടാവുക. ലീഗിനെ നശിപ്പിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ട് കാലം കുറേയായെന്നും അദ്ദേഹം പറഞ്ഞു. ലീഗിനെതിരായ വിമർശനത്തിൽ മഞ്ഞളാംകുഴി അലി മറുപടി പറഞ്ഞെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ പരാമർശത്തിലടക്കം എ എൻ ഷംസീറിന് മറുപടിയുമായി എത്തിയത് യൂത്ത് കോൺഗ്രസ് നേതാവായ രാഹുൽ മങ്കൂട്ടത്തിലായിരുന്നു. മീശയും താടിയുമില്ലാത്ത കോടിയേരിയാണ് ഷംസീർ എന്ന് തിരിച്ചു പറയാത്തത് കോൺഗ്രസിന്റെ സംസ്കാരം കൊണ്ട് മാത്രമായിരുന്നു എന്നായിരുന്നു രാഹുൽ മങ്കൂട്ടത്തിന്റെ മറുപടി. നരേന്ദ്രമോദിയെ വിമർശിക്കുമ്പോഴും ഇന്ദിരാഗാന്ധിയെ കൂട്ടി പറയേണ്ടി വരുന്നത് അന്ധമായ കോൺഗ്രസ് വിരോധം കൊണ്ട് മാത്രമല്ല, സംഘപരിവാറിനോടുള്ള ഭയം കലർന്ന വിധേയത്വവും കൊണ്ടാണ്. മോദിയെ വിമർശിക്കുവാനൊക്കെ ഇങ്ങനെ പേടിക്കാതെ ഷംസീറെ, തോക്കിൻ കുഴലിൽ ഊഞ്ഞാലാടി എന്നൊക്കെ പ്രാസത്തിൽ മുദ്രാവാക്യമൊക്കെ വിളിച്ചു നടന്നിട്ട് മോദി എന്ന് പറയാൻ തന്നെയുള്ള ഭയം കാണുമ്പോൾ സഹതാപം തോന്നുന്നുവെന്നും അദ്ദേഹം പറയുന്നു. 2031 ലീഗിന്റെ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് പറയുന്ന താങ്കൾ തലശ്ശേരിയൊക്കെ വിട്ട് ഒന്ന് മത്സരിച്ച് ജയിച്ച് കാണിക്കുമോ? പാർട്ടി കോട്ടകളും ഗ്രാമങ്ങളുമുള്ള വടകര പോലും ജയിക്കാൻ പറ്റാത്ത താങ്കളാണോ ലീഗ് അക്കൗണ്ട് പൂട്ടിക്കുന്നത്? നിയമസഭയിൽ പ്രതിപക്ഷത്തെ നോക്കി കൂവിക്കൊണ്ടിരിക്കുവാൻ പാർട്ടി കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുന്ന താങ്കൾ മാസ്ക് താഴ്ത്താതെ കൂവാൻ ശ്രദ്ധിക്കണം. കാരണം എംപി രാജേഷ് വീണ്ടും താങ്കളെ മേശപ്പുറത്ത് വെക്കും. ലാൽ സലാം എന്നായിരുന്നു രാഹുൽ മങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്.